അന്ത്യലീലയിലെ ആറാമത്തെ അധ്യായത്തില് മഹാപ്രഭുവിന്റെയും ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെയും കണ്ടുമുട്ടലിനെ കുറിച്ച് പറയുന്നു, സമാഗമത്തെ കുറിച്ചിട്ട്. അപ്പൊ അതില് കുറച്ച് ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. മുഴുവനായിട്ടും കുറെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പാനിഹട്ടി ചിദാദഹി മഹോത്സവത്തിനൊക്കെ ആദ്യത്തെ ഭാഗങ്ങൾ കുറെ ഭാഗം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താ പറയാ, രഘുനാഥ് ദാസ് ഗോസ്വാമിക്ക് ദണ്ഡ ദണ്ഡ ശിക്ഷ കൊടുക്കുന്നതും അല്ലെ, ദണ്ഡ ഫെസ്റ്റിവൽ നടത്തുന്നതും അല്ലെ, അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഭാഗങ്ങളായിരുന്നു. നമുക്ക് അതിന്റെ ബാക്കി ഭാഗങ്ങൾ വരുന്ന കുറച്ച് നിത്യാനന്ദ പ്രഭുവിനെ കാണാൻ പോകുന്നതും ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെയാണ്. ആ ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ 127 ശ്ലോകം മുതൽ ഉള്ളത് നോക്കാം. ഓക്കെ, ഞാൻ അതിൽ 128 ശ്ലോകം ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അത് ഷെയർ ചെയ്യാം. മാതാജി കാണാലോ സ്ക്രീനല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. നേരത്തെ നമ്മൾ രഘുനാഥ് ദാസ് ഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. വലിയൊരു ജമീന്ദാറുടെ മകനായിരുന്നു, ഒരേ ഒരു മകനായിരുന്നു. ധാരാളം സമ്പത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം സഹായികളും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് ഇടയ്ക്ക് ഓടിപ്പോകുമായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ പിതാവ് തന്റെ ജോലിക്കാരെയൊക്കെ അയച്ചിട്ട് പിടിച്ചു കൊണ്ടുവരും. അങ്ങനെ ധാരാളം തവണ പോവുകയുണ്ടായി. അവസാനമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തിനായിട്ട് നിത്യാനന്ദ പ്രഭുവിനെ പരം ഗുരുവായിട്ടുള്ള ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭു. ആ നിത്യാനന്ദ പ്രഭുവിനോട് അപേക്ഷിക്കുന്നതൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ വരുന്നത്. നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇന്ന് 3 വൈഷ്ണവ ആചാര്യന്മാരുടെ ഡിസപ്പറൻസ് ഡേ ആണ്. ഒന്ന്, ശ്രീ ചൈതന്യം ചരിതാമൃതം എഴുതിയിട്ടുള്ള ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ തിരുഭാവ ദിനമാണ്, ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ തിരുഭാവ ദിനമാണ്. അതുപോലെ തന്നെ രഘുനാഥ് ഭട്ട ഗോസ്വാമി, അദ്ദേഹത്തിന്റെയും തിരുഭാവ തിഥിയാണ് ഇന്ന്. അപ്പോ അങ്ങനെയുള്ള 3 വൈഷ്ണവ ആചാര്യന്മാർ അല്ലെ. ശ്രീല കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ ഗുരുവാണ് ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി. ഇപ്പൊ നമുക്കറിയാം ചൈതന്യ ചരിതാമൃതത്തില് എപ്പോഴും അത് അവസാനിപ്പിക്കുമ്പോഴും അധ്യായം അവസാനിപ്പിക്കുമ്പോഴും എപ്പോഴും അവർ പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ, ഗോസ്വാമിമാരുടെ പാദങ്ങളിൽ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിലെ ഓരോ അധ്യായങ്ങളും അവസാനിപ്പിക്കുന്നതും തുടങ്ങുന്നതൊക്കെ അല്ലെ. അപ്പോ ആ ഗോസ്വാമിമാരൊക്കെ ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് ധാരാളം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയൊക്കെ ഉണ്ടായി. ഓക്കെ, അപ്പൊ അവരുടെ 3 പേരുടെയും, 2 ഗോസ്വാമിമാരുടെയും അതുപോലെ തന്നെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെയും 3 പേരുടെയും തിരോഭാവ തിഥിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് ഇവിടെ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ലീലയെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ടും വിവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ആദ്യം എടുക്കാം, പിന്നീട് മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് പറയാം. ഓക്കെ, ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുനാഥാസി കൈല ചരണ വന്ദന രാഘവ പണ്ഡിത ദ്വാര കൈല നിവേദന. രഘുനാഥ് ദാസൻ അവിടെ പോവുകയും നിത്യാനന്ദ പ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ വന്ദിക്കുകയും ചെയ്ത് രാഘവ പണ്ഡിതനോടെ അദ്ദേഹം തന്റെ ആഗ്രഹം ഉണർത്തിച്ചു. രാഘവ പണ്ഡിതൻ എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെയും നിവേദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ശ്രീ മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭുവിനെ ഒക്കെ ക്ഷണിക്കുകയും അവര് അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ബാക്കി ഭാഗം ചില കൃഷ്ണദാസ് ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമിക്ക് അദ്ദേഹം കൊടുക്കുകയുണ്ടായി രാഘവ പണ്ഡിതൻ.
അദ്ദേഹം എന്ത് പറയുകയുണ്ടായി? കഹില ചൈതന്യ ഗോസായി കരിയാച്ചന ഭോജന താന്റെ ശേഷപായിലെ തൊമാര കണ്ടില ബന്ധന. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു കഴിച്ചതാണ് ഈ പ്രസാദം. താങ്കൾ അവിടുത്തെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന വർഷം കുടുംബ ബന്ധനത്തിൽ നിന്നും മോചിതനായി തീരുമെന്ന്. അപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പ്രസാദം കഴിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭുവും ശ്രീ ചൈതന്യ മഹാപ്രഭുവും കഴിച്ചതിന്റെ ബാക്കി ഭാഗം രാഘവ പണ്ഡിതൻ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി കൊടുക്കേണ്ടത്. നീ ഇത് കഴിച്ചു കഴിഞ്ഞാലേ നീ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിതനാകും എന്ന് പറഞ്ഞു. ഓക്കെ, അടുത്ത ശ്ലോകങ്ങളിൽ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ പ്രാർത്ഥനയാണ്. അധമ പാമര ഹീന ജീവതമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. അധമ പാമരമുയി ഹീന ജീവതമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. അതിന്റെ വിവർത്തനം ഞാൻ വായിക്കാം. ഞാനൊരു മനുഷ്യനിൽ ഏറ്റവും അധമനും ഏറ്റവും പാപിയും പതീതനും നിന്ദ്യനുമാണ്. എന്നിരുന്നാലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണാരവിന്ദങ്ങളുടെ ആശ്രയം നേടാൻ ഞാൻ ഇച്ഛിക്കുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്ലോകം ചൊല്ലാൻ വന്നിട്ടുണ്ടാവും അല്ലെ? ഈ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ പാമരമുയി ഹീന ജീവതമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. അധമ പാമരമുയി ഹീന ജീവതമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. എല്ലാവരും ഓരോരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കൊള്ളൂ. ചെറിയൊരു ശ്ലോകമാണ്. ഓക്കെ, മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമ പാമരമുയി ഹീന ജീവധമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പാമരമുയി ഹീന ജീവാധമ മോരയിച്ച ഹയപന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളാണ് ഇത് അല്ലെ? അപ്പോ എന്താ നമുക്ക് ശരിക്കും പ്രാർത്ഥിക്കാറില്ല അല്ലെ? അപ്പൊ പ്രഭുപാദർ പറയും ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്കും പ്രാർത്ഥിക്കാം. അവരും അവരും അങ്ങനെയുള്ള ഏറ്റവും വേഗത്തിൽ കാരുണ്യം കിട്ടാനായിട്ടുള്ള പ്രാർത്ഥനകളാണ്. അപ്പൊ ഏറ്റവും ഗോസ്വാമിമാരെന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ജരിമാരാണ്. എന്നാൽ അവർ ഇവിടെ എന്താ പറയുന്നത്? നമ്മളേറ്റവും എല്ലാ ജീവികളിലും വെച്ചിട്ട് അധമനായിട്ടുള്ളവനാണ്. അതുകൊണ്ട് കാരുണ്യം നേടാനായിട്ട് വരുന്നത് അല്ലെ? ഏറ്റവും പതീതനായവർക്കാണ് നിത്യാനന്ദ പ്രഭുവും ചൈതന്യ മഹാപ്രഭുവും കാരുണ്യം നൽകുക അല്ലെ? അപ്പൊ അതുകൊണ്ട് ഏറ്റവും പതീതനാണെന്ന് പറഞ്ഞാൽ എല്ലാവരും നോക്കിയാലും അല്ലെ? കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഇത് എഴുതിയിട്ടുള്ള കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയും പറയുന്നു ഞാനൊരു മരത്തിലെ കൃമിയേക്കാളും താഴ്ന്നവനാണ്. ഓക്കെ, വിജയനാണ് മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമ പാമരമുയി ഹീന ജീവധാമം മോരയിച്ച ഹയപന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമ പാമരമുയി ഹീന ജീവതമ മോര ഇച്ഛ ഹയപന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമ പാമരമുയി ഹീന ജീവാധമ മോര ഇച്ഛ ഹയപന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഷാജി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമ പാമരമുയി ഹീന ജീവധമ മോര ഇച്ഛ ഹയപന ചൈതന്യ ചരണം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമാപാമരാമുയി ഹീന ജീവധമാമോരൈച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനജീവധമ മോരൈച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പരിചയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനജീവധമ മോരൈച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനെ ജീവധമ മോരൈച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനജീവധമാമോ മോരൈച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവാധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവാധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീനജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപാമരമുയി ഹീന ജീവധമ മോരയിച്ഛായ പാന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപമരമുഹീന ജീവധമ മോരയിച്ചഹയ പന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപമരമുഹീന ജീവധമ മോരയിച്ചഹയ പന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. അധമപമരമുഹീന ജീവധമ മോരയിച്ചഹയ പന ചൈതന്യ ചരണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ശ്ലോകങ്ങൾ കൂടി നോക്കാം. എന്താ പറയുന്നത്? ഞാൻ മനുഷ്യരിലെ ഏറ്റവും അധമനും ഏറ്റവും പാവിയും പതിതനും നിന്ദ്യനുമാണ്. എന്നിരുന്നാലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരണാരവിന്ദങ്ങളുടെ ആശ്രയം നേടാൻ ഞാൻ ഇച്ഛിക്കുന്നു. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാമനഹയന ചന്ദധരിവരേ ചയ അനേക യത്ന കൈനു താദേക ഭൂസിദ്ധനയ. വാമനഹയന ചന്ദധരിവരേ ചയ അനേക യത്ന കൈനു താദേക ഭൂസിദ്ധനയ. ചന്ദ്രനെ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുള്ളനെ പോലെ പലവട്ടം ഞാൻ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞു. പക്ഷെ ഒരിക്കലും എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്താ പറയുന്നത്? രഘുനാഥദാസ് ഗോസ്വാമി ധാരാളം പ്രാവശ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാരുണ്യം ലഭിക്കുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അല്ലെ? ഒരു ചന്ദ്രനെ പിടിക്കുവാനായിട്ട് കുള്ളൻ ആഗ്രഹിക്കുന്നു. വലിയ ആൾക്ക് തന്നെ പിടിക്കാൻ കഴിയില്ല, പിന്നെ കുള്ളനെ കുറിച്ച് പറയാനായിട്ട്. 130ാമത്തെ ശ്ലോകം. യദപരപലയാമി ഗൃഹാതി ചടിയ പിതാമാതായി മോരേ രാകയ ബന്ധിയ. ഞാൻ കുടുംബവുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു പോകാൻ ശ്രമിച്ച ഓരോ തവണയും നിർഭാഗ്യവശാൽ എന്റെ മാതാപിതാക്കൾ എന്നെ ബന്ധിച്ചു വെച്ചു. ാമത്തെ ശ്ലോകം. तुम्हारा कृपा विना के है चैतन्य न पाया. तुमी कृपा कैले तांडे आदमे पाया. അങ്ങയുടെ കാരുണ്യമില്ലാതെ ആർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആശ്രയം നേടാൻ കഴിയില്ല. പക്ഷെ അങ്ങ് കരുണ കാട്ടുന്ന പക്ഷം മനുഷ്യനിൽ ഏറ്റവും മതമനായവന് പോലും അവിടുത്തെ ചരണാരവിന്ദങ്ങളുടെ ആശ്രയം നേടാൻ കഴിയും. അതാണ് നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം, അല്ലെ? ആദിഗുരുവായിട്ടുള്ള ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് വന്നത്. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യമില്ലാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ലഭിക്കില്ല എന്ന് പറയും. നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കിട്ടുമെങ്കിൽ ഏറ്റവും മതപരായിട്ടുള്ളവർ പോലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരണങ്ങളിൽ ആശ്രയം നേടാനായിട്ട് സാധിക്കുമെന്ന് പറയും. രജകമതയൊക്കെ ഏറ്റവും പതിതരായിട്ടുള്ളവരാണ്. ഇവിടെ എന്താ പറയുന്നത്? ഗുരുവിന്റെ കാരുണ്യം, അല്ലെ? അതുകൊണ്ടാണ് പറയുന്നത് ഗുരുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ. 132ാമത്തെ ശ്ലോകം. അയോഗ്യമൊയി നിവേദന കരിതെ കരിഭയ മോരെ ചൈതന്യ ദേഹ ഗോസായി ഹായ സദയ. ഈ അപേക്ഷ സമർപ്പിക്കുവാൻ ഞാൻ അയോഗ്യനാണ്. എനിക്ക് വളരെ ഭയമുണ്ട്. എങ്കിലും ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ് പ്രഭു. എനിക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരണാരവിന്ദങ്ങളിൽ ആശ്രയം നൽകുന്നതിലൂടെ അങ്ങ് എന്നോട് പ്രത്യേക കാരുണ്യം കാട്ടണമേ. 133ാമത്തെ ശ്ലോകം. മോരമാതെ പദധരി കരഹ പ്രസാദ നിർവിഘ്ന ചൈതന്യ പാനകാര ആശീർവാദ. അങ്ങയുടെ പാദങ്ങൾ എന്റെ ശിരസിൽ വെച്ച് എനിക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആശ്രയം വിഘ്നം കൂടാതെ നേടാൻ കഴിയുന്നതിന് എന്നെ അനുഗ്രഹിച്ചാലും ഈ ആശീർവാദത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പറയുന്നത് നിത്യാനന്ദ പ്രഭു അനുഗ്രഹിക്കുവാനായിട്ട് പറഞ്ഞു. അങ്ങയുടെ ശിരസ്, അങ്ങയുടെ പാദധൂളികള് എന്റെ ശിരസില്
വെച്ചാലും അങ്ങയുടെ പാദങ്ങൾ എന്റെ ശിരസിൽ വെച്ചിട്ട് അനുഗ്രഹിച്ചാലും ആ ആശീർവാദത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അതിനെല്ലാം സ്ലൈഡ് ആക്കിയിട്ടില്ല കേട്ടോ. വേഗത്തിൽ വായിച്ചു കുറച്ച് കൂടുതലുണ്ട്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം. श्लोकम सुनिहासिका है प्रभु सभा भक्त गणे हर विषय सुഖ इंद्र सुഖ സമ. രഘുനാഥദാസന്റെ ഈ അഭ്യർത്ഥന കേട്ടതിന് ശേഷം ഭഗവാൻ നിത്യാനന്ദ പ്രഭു പുഞ്ചിരിച്ചിട്ട് എല്ലാ ഭക്തന്മാരോടുമായിട്ട് പറഞ്ഞു, രഘുനാഥദാസന്റെ ഭൗതിക സുഖത്തിന്റെ നിലവാരം സ്വർഗാധിപതിയായ ഇന്ദ്രന്റേതിന് തുല്യമാണ്. ഞാൻ അതിന്റെ വിവർത്തനം വായിച്ചിട്ട് പോവാം, അതുകൊണ്ടാണ് പറയുന്നത്. അത്തരം ഭൗതിക സുഖത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴും ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ ചൊരിഞ്ഞിട്ടുള്ള കാരുണ്യത്താൽ രഘുനാഥദാസൻ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും അദ്ദേഹത്തോട് കൃപയുള്ളവരാവുകയും വളരെ വേഗം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളുടെ ആശ്രയം ലഭ്യമാകാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്താൽ. എന്താ പറഞ്ഞ് നിത്യാനന്ദ പ്രഭു പറയുന്നു, രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ആ ഭൗതിക നിലവാരം നോക്കിയാൽ ഇന്ദ്രന്റെ ഇതിനെ സമാനമായിട്ടുള്ളതാണ്. സ്വർഗാധിപതിയായിട്ടുള്ള ഇന്ദ്രനെ സമാനമായിട്ടുള്ള സുഖലോലുപമായിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമെങ്കിലും അദ്ദേഹം അതൊക്കെ ഒഴിവാക്കിയിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത്. ഭഗവാൻ കൃഷ്ണന്റെ പാദപങ്കജങ്ങളുടെ സുഗന്ധം അനുഭവിക്കുന്ന ഒരുവൻ അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തിൽ ലഭ്യമാകുന്ന സുഖത്തിന്റെ നിലവാരത്തിന് പോലും വില കൽപ്പിക്കുന്നില്ല. സ്വർഗീയ സുഖത്തെ പറ്റി പിന്നെ എന്തു പറയാനാണ്? പരമദിവോത്തപുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം നേടാൻ ശ്രമിക്കുന്നവർ അവിടുന്ന് ഉത്കൃഷ്ടവും കാവ്യാത്മകവുമായ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അതിനാൽ അവിടുന്ന് ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സഹവാസം നേടാൻ അത്യന്തം ഉത്സുകനായിരുന്ന ഭരതരാജാവ് തികഞ്ഞ യൗവനത്തിലായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ വളരെ ആകർഷകമായ പത്നിയെയും വാത്സല്യനിധികളായ സന്താനങ്ങളെയും അത്യന്തം പ്രിയപ്പെട്ടവരായിരുന്ന സുഹൃത്തുക്കളെയും ഐശ്വര്യപൂർണമായ രാജ്യത്തെയും ഒരുവൻ മലവിസർജനത്തിന് ശേഷം മലം ഉപേക്ഷിച്ചു പോകുന്നത് പോലെ പരിത്യജിച്ചു എന്നു. ഇത് ശ്രീമദ് ഭാഗവതം 5:14-43 ശ്ലോകത്തിലുള്ള വിവർത്തനമാണ്. 5-ാമത്തെ സ്കന്ധം നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതിൽ ഭരത മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം ആ രാജപദവി നേരത്തെ പറഞ്ഞു അല്ലെ. ആ ഒരു ഭാരതവർഷം എന്ന് പറയുന്നത് തന്നെ എല്ലാ അയൽ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്നത്തെ ഇന്ത്യയല്ല അല്ലെ, അയൽ രാജ്യങ്ങളൊക്കെ ഉൾപ്പെട്ടുന്ന അത്രയും വലിയ രാജ്യത്തിന്റെ ചക്രവർത്തിയായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് പറയുന്നു. മലവിസർജനത്തിൽ അവിടുന്ന് പോയിട്ടുള്ള ഉപേക്ഷിച്ചു പോകുന്ന പോലെ അത്രയും ലാഘവത്തോടെ പോവുകയുണ്ടായി. അതുപോലെ ഇത്രയും ഇന്ദ്രന്റെ ഇതിന് സമാനമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന ദാസ് ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോകുന്നത്. അനന്തരം ഭഗവാൻ നിത്യാനന്ദ പ്രഭു രഘുനാഥ് ദാസിനെ സമീപത്തേക്ക് വിളിച്ച് അവിടുത്തെ പാദങ്ങൾ രഘുനാഥ് ദാസിന്റെ ശിരസിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. തുമിയെ കരായിലായേ പുളിന ഭോജന തോമാരായ കൃപാകരി ഗൗര കൈല ആഗമന. അവിടുന്ന് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രഘുനാഥ് ദാസ, അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഗംഗയുടെ തീരത്ത് സദ്യ നടത്തിയതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു താങ്കളോടുള്ള അവിടുത്തെ കാരുണ്യം പ്രകടിപ്പിക്കുവാൻ വേണ്ടി മാത്രം ഇവിടെ വന്നു. അവിടുത്തെ അഹേതുകമായ കാരുണ്യം മൂലം അവിടുന്ന് അവിലും പാലും ഭക്ഷിച്ചു. പിന്നീട് രാത്രിയിൽ ഭക്തരുടെ നൃത്തം കണ്ടതിന് ശേഷം അവിടുന്ന് അത്താഴവും സ്വീകരിച്ചു. ത്വമൗദ്ധാരീതേ ഗൗര ആയില അപനേ ചുടില ത്വമാരയദാവികിനാദിവന്ദനേ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗൗരഹരി താങ്കളെ മോചിപ്പിക്കുന്നതിന് നേരിട്ട് ഇവിടെ വന്നു. താങ്കളുടെ ബന്ധനത്തിന് കാരണമായ എല്ലാ തടസ്സങ്ങളും നീക്കിയെന്ന് ഇപ്പോൾ ഉറപ്പാണ്. സ്വരൂപേര സ്ഥാനെ തോമ കരീബേ സമർപ്പണേ അന്തരംഗ ഭൃത്യ ബലിരാക്കിബേ ചരണ. ശ്രീ ചൈതന്യ മഹാപ്രഭു താങ്കളെ സ്വീകരിക്കുമ്പോൾ അവിടുത്തെ കാര്യദർശിയായ സ്വരൂപ് ദാമോദരന്റെ ചുമതലയിൽ ഏൽപ്പിക്കുകയും ചെയ്യും. താങ്കൾ അപ്രകാരം ഏറ്റവും വിശ്വസ്തനായ അന്തരംഗ സേവകന്മാരിൽ ഒരുവനായി തീരുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദസരോജങ്ങളിൽ ആശ്രയം നേടുകയും ചെയ്യും. പറഞ്ഞു നേരത്തെ എല്ലാവർക്കും വൈഷ്ണവർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും നിത്യാനന്ദ പ്രഭുവിനും എല്ലാവർക്കും
പ്രസാദം വിതരണം ചെയ്യുകയുണ്ടായി. ഗംഗയുടെ തീരത്തെ അല്ലെ പാനിഹട്ടി സീതാദേഹി മഹോത്സവം നടത്തിയിട്ട് അല്ലെ. അപ്പൊ എല്ലാ വൈഷ്ണവരുടെയും ഭഗവാന്റെ ഒക്കെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പോഴ് പറയുന്നു, നീ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിതനാകുന്നു. കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചുകൊണ്ട് താങ്കൾ സ്വന്തം ഗൃഹത്തിലേക്ക് തിരികെ പോകും. വളരെ വേഗം തടസ്സങ്ങളില്ലാതെ താങ്കൾ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരബിന്ദങ്ങളുടെ ആശ്രയം നേടും. നിത്യാനന്ദ പ്രഭു എല്ലാ ഭക്തരന്മാരെ കൊണ്ടും രഘുനാഥ് ദാസിനെ അനുഗ്രഹിപ്പിക്കുകയും രഘുനാഥ് ദാസിന് അവരുടെ എല്ലാം പാദകമലങ്ങളിൽ അദ്ദേഹത്തിന്റെ ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ മറ്റെല്ലാ വൈഷ്ണവരുടെയും അടുത്തു നിന്നും വിടവാങ്ങിയ ശേഷം ശ്രീ രഘുനാഥ് ദാസൻ രാഘവ പണ്ഡിതനുമായി രഹസ്യമായി കൂടിയാലോചന നടത്തി. രാഘവ പണ്ഡിതനോട് കൂടിയാലോചിച്ച ശേഷം അദ്ദേഹം 100 സ്വർണ്ണ നാണയങ്ങളും 7 തോലയോളം സ്വർണവും നിത്യാനന്ദ പ്രഭുവിന്റെ ഗജാൻജിയുടെ കയ്യിൽ രഹസ്യമായി ഏൽപ്പിച്ചു. രഘുനാഥ് ദാസൻ ഗജാൻജിയോട് താക്കീത് പോലെ പറഞ്ഞു, ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിനോട് ഇതേപ്പറ്റി ഇപ്പോൾ പറയരുത്. അവിടുന്ന് ഗൃഹത്തിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ ദയവായി ഈ സമ്മാനത്തെ പറ്റി പറയുക. അതിനെ തുടർന്ന് രാഘവ പണ്ഡിതൻ രഘുനാഥ് ദാസിനെ അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി അർച്ചാമൂർത്തിയെ ദർശിക്കുവാൻ പ്രേരിപ്പിച്ചതിനു ശേഷം അദ്ദേഹം രഘുനാഥ് ദാസിന് ഒരു പുഷ്പഹാരവും ചന്ദ്രവും നൽകി. അദ്ദേഹം രഘുനാഥ് ദാസിന് ഭവനത്തിലേക്കുള്ള മാർഗം മധ്യഭക്ഷിക്കുന്നതിന് ധാരാളം പ്രസാദം നൽകി. അപ്പോൾ രഘുനാഥ് ദാസൻ രാഘവ പണ്ഡിതനോട് വീണ്ടും പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നിത്യാനന്ദ പ്രഭുവിന്റെ മഹാഭക്തന്മാരുടെയും സേവകരുടെയും ആശ്രിതരുടെയും പാദപത്മങ്ങളെ ആരാധിക്കുവാനായി മാത്രം ഞാൻ പണം നൽകാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് വിചാരിക്കുന്നത് പോലെ യഥായോഗ്യം ഓരോരുത്തർക്കും 20, 15, 12, 10, 5 നാണയങ്ങൾ വീതം നൽകിയാലും രഘുനാഥ് ദാസൻ നൽകാനുള്ള തുകയുടെ ഒരു കണക്ക് തയ്യാറാക്കി അത് രാഘവ പണ്ഡിതന്റെ പക്കൽ ഏൽപ്പിച്ചു. രാഘവ പണ്ഡിതൻ അപ്പോൾ ഓരോ ഭക്തനും എത്ര പണം വീതമാണ് നൽകേണ്ടതെന്ന് കാണിക്കുന്ന ഒരു പട്ടിക തയ്യാറാക്കി. രഘുനാഥ് ദാസൻ മറ്റെല്ലാ ഭക്തർക്കും വേണ്ടി 100 സ്വർണ്ണ നാണയങ്ങളും 2 തോലയോളം സ്വർണവും രാഘവ പണ്ഡിതന്റെ മുന്നിൽ അങ്ങേയറ്റം വിനയത്തോടെ സമർപ്പിച്ചു. രഘുനാഥ് ദാസൻ രാഘവ പണ്ഡിതന്റെ പാദധൂളി സ്വീകരിച്ച ശേഷം ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യപൂർവമായ അനുഗ്രഹം ലഭിച്ചതിൽ അവിടത്തോട് അത്യന്തം കടപ്പാടോടെ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. രാഘവ പണ്ഡിതന്റെ കാരുണ്യം കൊണ്ട് അല്ലെ, ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം ലഭിക്കേണ്ടത്. അന്നു മുതൽ അദ്ദേഹം ഗൃഹത്തിന്റെ അന്തർഭാഗത്തേക്ക് പോയില്ല. പകരം ദുർഗാമണ്ഡപത്തിന്റെ ദുർഗാമാതാവിനെ ആരാധിച്ചിരുന്ന സ്ഥലത്ത് ഉറങ്ങി. എന്നാൽ അവിടെ കാവൽക്കാർ ജാഗ്രതയോടെ കാവൽ നിന്ന് രഘുനാഥദാസിന് അവരുടെ കാവലിനെ മറികടന്ന് രക്ഷപ്പെടാനുള്ള വിവിധ മാർഗങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ബംഗാളിലെ എല്ലാ ഭക്തരും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ജഗന്നാഥപുരിയിലേക്ക് പോകുമായിരുന്നു. രഘുനാഥദാസൻ അവരുടെ കൂടെ പോകാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അവരെല്ലാം വളരെ പ്രശസ്തരായതിനാൽ അദ്ദേഹം വേഗം പിടികൂടപ്പെടുമായിരുന്നു. അപ്രകാരം രഘുനാഥദാസൻ രക്ഷപ്പെടുന്നതിനെ കുറിച്ച് ഗഹനമായി ചിന്തിച്ചു കൊടുക്കുന്നു. ഒരു രാത്രിയിൽ അദ്ദേഹം ദുർഗാമണ്ഡപത്തിൽ ഉറങ്ങുകയായിരുന്നപ്പോൾ രാത്രി അവസാനിക്കാൻ 4 ദണ്ഡങ്ങൾ മാത്രം അവശേഷിക്കെ പുരോഹിതനായ യദുനന്ദന ആചാര്യൻ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. യദുനന്ദന ആചാര്യൻ രഘുനാഥദാസിന്റെ പുരോഹിതനും ആധ്യാത്മിക ഗുരുവുമായിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം വാസുദേവദത്തിയുടെ കാരുണ്യം സ്വീകരിച്ചിരുന്നു. യദുനന്ദന ആചാര്യന് ഔപചാരികമായി ദീക്ഷ നൽകിയത് അദ്വൈത ആചാര്യനായിരുന്നു. അതിനാൽ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ തന്റെ പ്രാണധനായി കണ്ടിരുന്നു. യദുനന്ദന ആചാര്യൻ രഘുനാഥദാസിന്റെ ഗൃഹത്തിൽ പ്രവേശിച്ച് അങ്കണത്തിൽ നിന്നപ്പോൾ രഘുനാഥദാസൻ അവിടേക്ക് പോയി അദ്ദേഹത്തിന് സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചു. വിഗ്രഹ പൂജ ചെയ്തുകൊണ്ടിരുന്ന യദുനന്ദനാചാര്യന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ ആ സേവനം ഉപേക്ഷിച്ചു പോയിരുന്നു. വീണ്ടും ആ സേവനം ഏറ്റെടുക്കുവാൻ രഘുനാഥദാസൻ ആ ശിഷ്യനെ പ്രേരിപ്പിക്കണമെന്ന് യദുനന്ദനാചാര്യൻ ആഗ്രഹിച്ചു. യദുനന്ദന ആചാര്യൻ രഘുനാഥദാസനോട് അഭ്യർത്ഥിച്ചു, ദയവായി ആ സേവനം പുനരാരംഭിക്കാൻ ആ ബ്രാഹ്മണനെ പ്രേരിപ്പിക്കണം. എന്തെന്നാൽ അത് ചെയ്യാൻ വേറെ ബ്രാഹ്മണരില്ല. ഇത് പറഞ്ഞതിന് ശേഷം യദുനന്ദനാചാര്യൻ രഘുനാഥദാസനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. രാത്രിയുടെ അന്ത്യമായിരുന്നതിനാൽ ആ സമയത്ത് കാവൽക്കാരെല്ലാം ഗാഠനിദ്രയിലായിരുന്നു. രഘുനാഥദാസന്റെ ഭവനത്തിന്റെ കിഴക്ക് ഭാഗത്തായിരുന്നു യദുനന്ദനാചാര്യന്റെ ഭവനം. യദുനന്ദനാചാര്യൻ രഘുനാഥദാസനും സംസാരിച്ചുകൊണ്ട് ആ വീടിന് നേരെ നടന്നു. പാതയുടെ പകുതി എത്തിയപ്പോൾ രഘുനാഥദാസൻ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവിന്റെ പദാരവിന്ദങ്ങളിൽ ഇങ്ങനെ ഉണർത്തിച്ചു, ഞാൻ ആ ബ്രാഹ്മണന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുകയും അങ്ങയുടെ ഭവനത്തിലേക്ക് അയക്കുകയും ചെയ്യാം. അങ്ങ് ഉത്കണ്ഠ കൂടാതെ ഭവനത്തിലേക്ക് പോയാലും അങ്ങയുടെ ആജ്ഞ പിന്തുടർന്ന് ഞാൻ ബ്രാഹ്മണനെ അനുനയിപ്പിക്കാം. ഈ വ്യാജേന അനുവാദം വാങ്ങിയതിനു ശേഷം രഘുനാഥദാസൻ അവിടം വിട്ടുപോകാൻ തീരുമാനിച്ചു. രഘുനാഥദാസൻ ചിന്തിച്ചു, പോകാനുള്ള ഏറ്റവും നല്ല അവസരം ഇതാണ്. കാരണം ഈ സമയത്ത് ഭൃത്യന്മാരോ കാവൽക്കാരോ ആരും എനിക്കൊപ്പമില്ല. ഈ വിധത്തിൽ ചിന്തിച്ച് അദ്ദേഹം വേഗം കിഴക്കോട്ട് നടന്നു. ചിലപ്പോൾ അദ്ദേഹം തിരിഞ്ഞ് പിന്നിലേക്ക് നോക്കി, പക്ഷെ ആരും അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും ചരണാരവിന്ദങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പൊതുപാത ഉപേക്ഷിച്ച് സാധാരണയായി ഉപയോഗിക്കാത്ത പാതയിലൂടെ വളരെ തിടുക്കത്തിൽ മുന്നോട്ട് പോയി. അദ്ദേഹം സർവാത്മന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ട് പൊതുപാത ഉപേക്ഷിച്ച് ഗ്രാമത്തിൽ നിന്നും ഗ്രാമത്തിലേക്ക് വനങ്ങളിലൂടെ കടന്നുപോയി. അദ്ദേഹം ഒരു പകലിൽ 30 മൈലോളം നടക്കുകയും സായാഹ്നത്തിൽ ഒരു പാൽക്കാരന്റെ പശുത്തൊഴുത്തിൽ വിശ്രമിക്കുകയും ചെയ്തു.
രഘുനാഥദാസൻ ഉപവാസത്തിലായിരുന്നു എന്ന് കണ്ട പാൽക്കാരൻ കുറെ പാൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നൽകി. രഘുനാഥദാസൻ ആ പാൽ കുടിക്കുകയും രാത്രിയിൽ വിശ്രമിക്കുന്നതിന് അവിടെ കിടക്കുകയും ചെയ്തു. രഘുനാഥദാസന്റെ ഭവനത്തിൽ വൃത്തിനും കാവൽക്കാരും അദ്ദേഹത്തെ കാണാഞ്ഞ് തൽക്ഷണം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരു ഈ യദുനന്ദന ആചാര്യനോട് അന്വേഷിക്കുവാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. യദുനന്ദന ആചാര്യൻ പറഞ്ഞു, അവൻ നേരത്തെ തന്നെ എന്റെ അനുവാദം വാങ്ങി അവന്റെ ഗൃഹത്തിലേക്ക് തിരികെ പോയി. ഇപ്പോൾ എല്ലാവരും രഘുനാഥൻ ഓടിപ്പോയിരിക്കുന്നു എന്ന് വിലപിക്കുകയും അവിടെ ഒരു കോലാഹല ശബ്ദം ഉയരുകയും ചെയ്തു. രഘുനാഥദാസിന്റെ പിതാവ് പറഞ്ഞു, ഇപ്പോൾ ബംഗാളിലെ എല്ലാ ഭക്തരും ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ജഗന്നാഥപുരിയിലേക്ക് പോയിരിക്കുകയാണ്. രഘുനാഥദാസൻ അവരുടെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു. 10 പേർ വേഗം പോയി അവനെ പിടികൂടി തിരികെ കൊണ്ടുവരിക. രഘുനാഥദാസന്റെ പിതാവ് തന്റെ പുത്രനെ ദയവായി തിരികെ നൽകിയാലും എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ശിവാനന്ദ സേനന് ഒരു കത്തെഴുതി. ദാങ്കരയിൽ വെച്ച് ആ 10 പേർ നീലാചലത്തിലേക്ക് പോവുകയായിരുന്ന വൈഷ്ണവരുടെ സംഘത്തിനൊപ്പം എത്തി. ആ ആളുകൾ കത്ത് നൽകിയതിനു ശേഷം ശിവാനന്ദ സേനയോട് രഘുനാഥദാസിനെ പറ്റി അന്വേഷിച്ചു. പക്ഷെ ശിവാനന്ദ സേനൻ മറുപടി പറഞ്ഞു, അദ്ദേഹം ഇവിടെ വന്നില്ല. ആ 10 പേർ ഭവനത്തിൽ തിരിച്ചെത്തുകയും രഘുനാഥദാസിന്റെ മാതാപിതാക്കൾ ഉത്കണ്ഠാഭരിതരാവുകയും ചെയ്തു. പാൽക്കാരന്റെ ഗൃഹത്തിൽ വിശ്രമിക്കുകയായിരുന്ന രഘുനാഥദാസൻ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റു. അദ്ദേഹം കിഴക്കോട്ട് പോകാതെ ദക്ഷിണദിക്കിന് അഭിമുഖമായി നടന്നു. അദ്ദേഹം ഛത്രഭോഗം എന്ന സ്ഥലത്ത് കടന്നുപോയി. പക്ഷേ അദ്ദേഹം പൊതുപാതയിലൂടെ പോകാതെ ഗ്രാമത്തിൽ നിന്നും ഗ്രാമത്തിലേക്ക് പോകുന്ന പാതയിലൂടെയാണ് സഞ്ചരിച്ചത്. ഭക്ഷിക്കുന്നത് ശ്രദ്ധിക്കാതെ അദ്ദേഹം ദിവസം മുഴുവൻ യാത്ര ചെയ്തു. വിശപ്പ് ഒരു പ്രതിബന്ധമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ പദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കണമെന്ന ചിന്തയിൽ ഏകാഗ്രമായി. ചില സമയത്ത് അദ്ദേഹം വറുത്ത ധാന്യങ്ങൾ ഭക്ഷിച്ചു, ചിലപ്പോൾ പാചകം ചെയ്തു, ചിലപ്പോൾ പാൽ കുടിച്ചു. ഈ വിധത്തിൽ എവിടെ പോയാലും അവിടെ ലഭിക്കുന്നത് കൊണ്ട് അദ്ദേഹം തന്റെ ജീവൻ നിലനിർത്തി. അദ്ദേഹം 12 ദിവസം കൊണ്ട് ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. പക്ഷേ വഴിക്ക് 3 ദിവസം മാത്രമേ അദ്ദേഹത്തിന് ഭക്ഷിക്കുവാൻ കഴിഞ്ഞുള്ളൂ. രഘുനാഥദാസൻ ശ്രീചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുമ്പോൾ അവിടുന്ന് സ്വരൂപ് ദാമോദർ തുടങ്ങിയ അവിടുത്തെ സഹവാസികൾക്കൊപ്പം ഇരിക്കുകയായിരുന്നു. അങ്കണത്തിൽ കുറെ ദൂരെ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചു. അപ്പോൾ മുകുന്ദദത്ത പറഞ്ഞു, ഇതാ രഘുനാഥൻ. ഈ വാക്കുകൾ കേട്ട ഉടനെ ശ്രീചൈതന്യ മഹാപ്രഭു രഘുനാഥദാസനെ ഇവിടെ വരൂ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്തു. രഘുനാഥദാസൻ അപ്പോൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ മുറുകെ പിടിച്ചു. പക്ഷെ ഭഗവാൻ തന്റെ അഹേതുകമായ കാരുണ്യത്താൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. രഘുനാഥദാസൻ സ്വരൂപ് ദാമോദര ഗോസ്വാമി തുടങ്ങിയ എല്ലാ ഭക്തരുടെയും ചരണാരവിന്ദങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥദാസന്റെ മേൽ ചൊരിഞ്ഞ പ്രത്യേക കാരുണ്യം ദർശിച്ച അവരും അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. പ്രഭു കഹേ കൃഷ്ണ കൃപ ബലിഷ്ഠ സഭ ഹൈദേ തോമാര കാടില വിഷയാവിഷ്ടകർത്ത ഹൈദേ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം മറ്റെന്തിനേക്കാളും ശക്തിമത്തായതാണ്. അതുകൊണ്ട് ജനങ്ങൾ മലവിസർജനം നടത്തുന്ന ഒരു കുഴി പോലുള്ള ഭൗതിക ജീവിതത്തിൽ നിന്നും ഭഗവാൻ താങ്കളെ മോചിപ്പിച്ചിരിക്കുന്നു. രഘുനാഥ മനെ കഹേ കൃഷ്ണ നഹി ജാനി തവ കൃപ കാടിലാമി. ജഗന്നാഥദാസൻ അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ മറുപടി പറഞ്ഞു, കൃഷ്ണൻ ആരാണെന്ന് എനിക്കറിയില്ല. അല്ലയോ മഹാപ്രഭു, അങ്ങയുടെ കാരുണ്യം എന്നെ എന്റെ കുടുംബ ജീവിതത്തിൽ നിന്നും രക്ഷിച്ചെന്ന് മാത്രം ഞാൻ അറിയുന്നു. പ്രഭു കഹേന തോമാര പിതാജോഡിയ ദുയിജനെ ചക്രവർത്തി സംബന്ധേഹമ ആജകരിമാനെ. മഹാപ്രഭു തുടർന്നു, താങ്കളുടെ പിതാവും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും എന്റെ മാതാമഹൻ നീലാംബര ചക്രവർത്തിയോട് സഹോദരന്മാരെ പോലെ ബന്ധപ്പെട്ടവരാണ്. അതിനാൽ അവരെ ഞാൻ എന്റെ മുത്തശ്ശന്മാരായി പരിഗണിക്കുന്നു. താങ്കളുടെ പിതാവും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും നീലാംബര ചക്രവർത്തിയുടെ ഇളയ സഹോദരങ്ങളായിരുന്നതിനാൽ എനിക്ക് അവരെ പറ്റി ഇങ്ങനെ തമാശ പറയാവുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട രഘുനാഥദാസ, താങ്കളുടെ പിതാവും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും ഭൗതിക ആസ്വാദനമാകുന്ന ഗർത്തത്തിലെ മലത്തിലെ വിരകളെ പോലെയാണ്. എന്തെന്നാൽ ഭൗതിക ആസ്വാദനമാകുന്ന വിഷമാകുന്ന മഹാരോഗത്തെ അവർ സുഖമായി കണക്കാക്കുന്നു. താങ്കളുടെ പിതാവും പിതൃസഹോദരനും ബ്രാഹ്മണർക്ക് ദാനം നൽകുന്നവരും അവരെ വളരെ സഹായിക്കുന്നവരുമാണെങ്കിലും അവർ പരിശുദ്ധരായ വൈഷ്ണവരല്ല. എന്നാൽ അവർ മിക്കവാറും വൈഷ്ണവരെ പോലെയാണ്. ഭൗതിക ജീവിതത്തോട് ആസക്തരായവരും ആത്മീയ ജീവിതത്തോട് അന്ധത പുലർത്തുന്നവരുമായ വ്യക്തികൾ അവരുടെ പ്രവർത്തനങ്ങളാലും അവയുടെ പ്രതിപ്രവർത്തനങ്ങളാലും ആവർത്തിച്ചുള്ള ജന്മമരണങ്ങളാൽ ബന്ധിതനാകും വിധം പ്രവർത്തിക്കും. നമ്മൾ ഇന്നലെ എടുത്ത ശ്ലോകം ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്ന 5:5-4 നൂനം പ്രമത്ത ഗുരുദേവികർ വികർമ്മ യതീന്ദ്രിയ പ്രീതേയാ പ്രണോതി ന സാധുമന്യേ യദയാത്മനോയം അസന്ന വിക്ലേശദാസദേഹ. ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഭ്രാന്തനമായി മുഴുകിയിട്ടുള്ള ഭൗതികവാദിയായ ഒരു വ്യക്തി ആവർത്തിച്ചുള്ള ജനപ്രതികളുടെ അവൻ തന്നെ സ്വയം കുരുക്കിയാണെന്നും അവന്റെ ശരീരം താൽക്കാലികമാണെന്നും ദുരിതപൂർണമാണെന്നും അറിയുന്നില്ല. ഒരു വിഷയി അഥവാ ഭൗതിക ജീവിതത്തിന്റെ വലയിൽ അന്തമായി കുരുക്കപ്പെട്ട ഒരു വ്യക്തി ജനന മരണങ്ങളെ ചക്രത്തിൽ
ശാശ്വതമായി തുടരുന്നു. അത്തരം ഒരു വ്യക്തിക്ക് പരിശുദ്ധമായ ഭക്തി സേവനം നിർവഹിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല. അതിനാൽ അവൻ തന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു കർമ്മിയോ ജ്ഞാനിയോ യോഗിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ പ്രവർത്തിക്കുന്നു. പക്ഷേ കർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും യോഗത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് അവനെ ജനിമൃതികളുടെ ശക്തിയിൽ ബന്ധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് അവൻ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന അത് വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അല്ലെ. നമ്മളിപ്പോൾ 5:5 ഋഷഭദേവന്റെ ഉപദേശങ്ങളിലും ഇതാണ് പറയുന്നത് അല്ലെ. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുവാനും ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് വായിച്ചു കൊണ്ടുവരാനായിട്ട്. ഹേന വിഷയ ഹൈദേ കൃഷ്ണ ഉദ്ധാരില തോമാ കഹനയായ കൃഷ്ണ കൃപാരെ മഹിമ. ഭഗവാൻ കൃഷ്ണൻ സ്വതന്ത്രമായി ഇച്ഛയാൽ താങ്കളെ അത്തരം ഒരു അപലപനീയമായ ഭൗതിക ജീവിതത്തിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ അഹേതുകമായ കാരുണ്യത്തിന്റെ മഹത്വങ്ങൾ വിവരണാതീതമാണ്. 12 ദിവസത്തെ യാത്രയും ഉപവാസവും മൂലം മെലിയുകയും മലിനമാവുകയും ചെയ്തിരുന്ന രഘുനാഥ് ദാസിനെ കണ്ട ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയം അഹേതുകമായ കാരുണ്യത്താൽ ആർദ്രമാവുകയും അവിടുന്ന് സ്വരൂപ് ദാമോദര ഗോസ്വാമിയോട് ഇങ്ങനെ പറയുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വരൂപ, ഈ രഘുനാഥ് ദാസിനെ ഞാൻ നിങ്ങളുടെ ചുമതലയിൽ ഏൽപ്പിക്കുന്നു. ദയവായി ഇദ്ദേഹത്തെ താങ്കളുടെ പുത്രനായോ ഭൃത്യനായോ സ്വീകരിക്കുക. എന്റെ സഹചാരികൾക്കിടയിൽ ഇപ്പോൾ 3 രഘുനാഥന്മാരുണ്ട്. ഇന്നു മുതൽ ഈ രഘുനാഥൻ സ്വരൂപ് ദാമോദരന്റെ രഘുനാഥൻ എന്നറിയപ്പെടും. ശ്രീ ചൈതന്യ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹചരന്മാർക്കിടയിൽ 3 രഘുനാഥന്മാരുണ്ട്. വൈദ്യ രഘുനാഥനും ഭട്ടരഘുനാഥനും ദാസരഘുനാഥനും. രഘുനാഥ് ദാസൻ സ്വരൂപന്റെ രഘുനാഥന എന്ന് പ്രശസ്തനായി തീർന്നു. എന്നാരാണ് വൈദ്യ രഘുനാഥൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് രഘുനാഥ് ഭട്ട് ഗോസ്വാമി, മറ്റൊന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമി. ഏതൊക്കെ ഹി രഘുനാഥേര ഹസ്തധരില സ്വരൂപേ ഹസ്തി തന്റെ സമർപ്പണ കൈല ഇത് പറഞ്ഞ് ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥ് ദാസിന്റെ കരം ഗ്രഹിക്കുകയും അദ്ദേഹത്തെ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു അങ്ങ് ആജ്ഞാപിച്ചതുപോലെ ആകട്ടെ എന്ന് പറഞ്ഞ് സ്വരൂപ് ദാമോദര ഗോസ്വാമി രഘുനാഥ് ദാസിനെ സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം രഘുനാഥ് ദാസിനെ വീണ്ടും ആലിംഗനം ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തവാത്സല്യം ശരിയായി പ്രകാശിപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. രഘുനാഥ് ദാസിനോടുള്ള കാരുണ്യം മൂലം മഹാപ്രഭു ഗോവിന്ദനോട് ഇപ്രകാരം സംസാരിച്ചു. രഘുനാഥ് ദാസൻ വരുന്ന വഴിയിൽ ദിവസങ്ങളോളം ഉപവസിക്കുകയും പല ക്ലേശങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ അദ്ദേഹം മതിയാവോളം ഭക്ഷണം കഴിക്കുന്ന വിധത്തിൽ കുറച്ച് ദിവസങ്ങൾ അദ്ദേഹത്തെ നന്നായി ശ്രദ്ധിക്കണം. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥ് ദാസിനോട് പറഞ്ഞു, പോയി സമുദ്ര സ്നാനം ചെയ്യുക. അതിനുശേഷം ഭഗവാൻ ജഗന്നാഥനെ ക്ഷേത്രത്തിൽ ദർശിച്ച ശേഷം ഇവിടെ മടങ്ങി വന്ന് പ്രസാദം കഴിക്കുമായിരുന്നു. അതാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി 12 ദിവസത്തോളം ഭക്ഷണമൊന്നും ഇല്ലാതെയാണ് പോയിട്ടുള്ളത് അല്ലെ. ഇതൊക്കെ ആർക്കറിയാം? ഭഗവാനായിരിക്കുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയാം അല്ലെ. അതുകൊണ്ട് പറഞ്ഞു അദ്ദേഹം ഇതിന് നല്ല പ്രസാദമൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം വിശ്രമിക്കട്ടെ. ഇത് പറഞ്ഞതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു മധ്യാഹ്ന കർമ്മങ്ങൾ നിർവഹിക്കുവാൻ എഴുന്നേറ്റ് പോവുകയും രഘുനാഥ് ദാസൻ അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ഭക്തന്മാരെയും സന്ധിക്കുകയും ചെയ്തു. രഘുനാഥ് ദാസിന്റെ മേലുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഹേതുകമായ കാരുണ്യം ദർശിച്ച എല്ലാ ഭക്തന്മാരും അത്ഭുതത്താൽ സ്തബ്ധനാവുകയും അദ്ദേഹത്തിന്റെ സൗഭാഗ്യത്തെ പുകഴ്ത്തുകയും ചെയ്തു. രഘുനാഥ് ദാസൻ സമുദ്രത്തിൽ സ്നാനം ചെയ്തതിനു ശേഷം ജഗന്നാഥ ഭഗവാനെ ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സ്വകാര്യ സഹായിയായ ഗോവിന്ദന്റെ സമീപത്തേക്ക് മടങ്ങിയെത്തി അല്ലെ. ജഗന്നാഥപുരിയുള്ള സമുദ്രത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഹരിദാസ് ഠാക്കൂറിന്റെ ലീലകളിൽ ചർച്ച ചെയ്യുമ്പോൾ അത് മഹാതീർത്ഥമാണെന്ന് പറയും അല്ലെ. അവിടെ ആരൊക്കെ കുളിക്കുന്നു അവർക്ക് കൃഷ്ണപ്രാപ്തി. ഗോവിന്ദൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അവശേഷിച്ച ഭക്ഷണം അടങ്ങുന്ന ഒരു പാത്രം രഘുനാഥന് നൽകുകയും അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ പ്രസാദം സ്വീകരിക്കുകയും ചെയ്തു. രഘുനാഥ് ദാസൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ സംരക്ഷണത്തിൽ വസിക്കുകയും ഗോവിന്ദൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉച്ഛിഷ്ടം 5 ദിവസം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. 6-ാം ദിവസം മുതൽ രഘുനാഥ് ദാസൻ ഭഗവാന്റെ പുഷ്പാഞ്ജലിക്ക് ശേഷം സിംഹദ്വാരം എന്നറിയപ്പെടുന്ന കവാടത്തിന് മുന്നിൽ ഭിക്ഷയാചിക്കുന്നതിന് കാത്തു നിൽക്കാൻ തുടങ്ങി. വിഷയികൾ എന്നറിയപ്പെടുന്ന ഭഗവാൻ ജഗന്നാഥന്റെ നിരവധി സേവകന്മാർ അവരുടെ നിർദ്ദിഷ്ട സേവനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം രാത്രി ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. സിംഹധാരെ അന്നാർത്തി വൈഷ്ണവ ദേക്കിയ സിംഹധാരത്തിൽ ഒരു വൈഷ്ണവൻ ഭിക്ഷയാചിച്ചു നിൽക്കുന്നത് കണ്ടാൽ അവർ ദയവ് തോന്നി അദ്ദേഹത്തിന് ഭക്ഷിക്കാൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് കടയുടമകളോട് പറഞ്ഞ് ഏർപ്പാട് ചെയ്യും. സഹായത്തിനായി മറ്റൊരു മാർഗവുമില്ലാത്ത ഒരു ഭക്തൻ ക്ഷേത്രത്തിലെ സേവകന്മാരിൽ നിന്നും ഭിക്ഷ സ്വീകരിക്കുവാൻ സിംഹധാര കവാടത്തിന് മുന്നിൽ കാത്തു നിൽക്കുന്ന പതിവ് എല്ലാ കാലത്തിലുമുണ്ട്. പൂർണ്ണമായി ആശ്രിതനായ ഒരു വൈഷ്ണവൻ അപ്രകാരം ഭഗവാന്റെ ദിവ്യനാമം ദിവസം മുഴുവൻ കീർത്തനം ചെയ്യുകയും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഭഗവാൻ ജഗന്നാഥനെ ദർശിക്കുകയും ചെയ്യുന്നു.
ദാനശാലകളിൽ നിന്നും ഭിക്ഷ യാചിച്ച് കിട്ടുന്നത് എന്തു തന്നെ ആയാലും ഭക്ഷിക്കുന്നതും ചില വൈഷ്ണവരുടെ രീതിയാണ്. അതേസമയം മറ്റു ചിലർ സേവകന്മാരിൽ നിന്നും ഭിക്ഷ യാചിക്കുവാൻ രാത്രിയിൽ സിംഹദ്വാര കവാടത്തിൽ കാത്തു നിൽക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തരുടെ ജീവിതം നിലനിർത്തുന്ന അടിസ്ഥാന തത്വം പരിത്യാഗമാണ്. ഈ പരിത്യാഗം കണ്ടിട്ട് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യന്തം സംതൃപ്തനായി. എന്ത് പറഞ്ഞു അല്ലെ? രഘുനാഥദാസ് ഗോസ്വാമി ഇന്ദ്രനെ പോലെ സുഖ സംവിധാനങ്ങളോടെ ജീവിക്കുന്ന ആളാണ് അല്ലെ. എന്നാൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ പോയിട്ട് ജഗന്നാഥപുരിയില് സിംഹദ്വാരം അല്ലെ, പുറത്ത് ക്ഷേത്രത്തിന്റെ പുറത്ത് അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഭിക്ഷ നൽകുന്ന എന്തെങ്കിലും പ്രസാദം ബാക്കി നൽകുന്നതിനായിട്ട് കാത്തു നിൽക്കുകയുണ്ടായിരുന്നു. ഗോവിന്ദൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, രഘുനാഥദാസൻ ഇവിടെ നിന്ന് ഇപ്പോൾ പ്രസാദം സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തെ സിംഹദ്വാരത്തിൽ നിന്നുകൊണ്ട് ഭക്ഷിക്കുവാൻ അല്പം ഭിക്ഷ അയച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത് അല്ലെ. ഗോവിന്ദനെ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. നല്ല പ്രസാദമൊക്കെ കൊടുത്തിട്ട് അദ്ദേഹത്തിന് നല്ല വിശ്രമമൊക്കെ കൊടുക്കണം. നല്ല അതൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ പോയിട്ട് ജഗന്നാഥപുരിയിൽ പോയിട്ട് കാത്തു നിന്നിട്ട് അല്ലെ എന്തെങ്കിലും വാങ്ങി. എന്താണ് ശ്രീ ചൈതന്യ മഹാപ്രഭു കഴിച്ചതിന്റെ ബാക്കിയൊക്കെയാണ് ഗോവിന്ദൻ അവിടെ നിന്ന് കൊടുത്തിരുന്നത് അല്ലെ, ഭഗവാൻ നേരിട്ട് കഴിച്ചതിന്റെ ബാക്കി. എന്നാൽ പിന്നീട് അവിടെ പോയിട്ട് എന്തെങ്കിലും നൽകുന്നത് ആരെങ്കിലും കൊടുത്തെങ്കിൽ അത് മാത്രം വായിക്കുകയായി. ഇത് കേട്ടപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, രഘുനാഥദാസൻ ചെയ്തത് നന്നായി. വൈരാഗിയായ ഒരു വ്യക്തിക്ക് അനുയോജ്യമായ വിധത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിരിക്കുന്നു. വൈരാഗി കരീബെ സദാ നാമ സങ്കീർത്തന മാനിയ ഗയ കരേ ജീവന ദർശന. വൈരാഗിയായ ഒരു വ്യക്തി എല്ലായ്പ്പോഴും ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യണം. അവൻ ഭക്ഷിക്കാൻ അല്പം ഭിക്ഷ യാചിക്കുകയും ആ വിധത്തിൽ ജീവൻ നിലനിർത്തുകയും ചെയ്യണം. ഒരു വൈരാഗി അന്യരെ ആശ്രയിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം അവൻ വിജയിക്കുകയില്ല. അവൻ കൃഷ്ണനാൽ അവഗണിക്കപ്പെടുകയും ചെയ്യും. ഒരു വൈരാഗി നാവിനാൽ വ്യത്യസ്ത ഭക്ഷണങ്ങൾ രുചിക്കുവാൻ വ്യഗ്രതയുള്ളവനായി തീരുന്ന പക്ഷം അവന്റെ ആത്മീയ ജീവിതം നഷ്ടപ്പെടുകയും അവൻ തന്റെ നാവിന്റെ രുചികളിൽ ദാസനായി തീരുകയും ചെയ്യും. വൈരാഗിയായ എന്താ പറയുന്നത്? വൈരാഗിയായിട്ടുള്ള ഒരാൾ നാവിനാൽ വ്യത്യസ്ത ഭക്ഷണങ്ങൾ രുചിക്കുവാൻ വ്യഗ്രതയുള്ളവനായി തീരുന്ന വശം അവന്റെ ആത്മീയ ജീവിതം നഷ്ടപ്പെടുകയും അവൻ തന്റെ നാവിന്റെ രുചികളുടെ ദാസനായി തീരുകയും ചെയ്യും. വൈരാഗിയായ ഒരു വ്യക്തിയുടെ ചുമതല എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനം ചെയ്യുകയാണ്. അവൻ പച്ചക്കറികൾ, ഇലകൾ, ഫലമൂലാദികൾ എന്നിവയിൽ ലഭ്യമായവ കൊണ്ട് അവന്റെ ഉദരത്തെ തൃപ്തിപ്പെടുത്തണം. നാവിന് അടിമയായി അവിടെയും ഇവിടെയും പോവുകയും ജനനേന്ദ്രിയങ്ങൾക്കും ഉദരത്തിനും സമർപ്പിതനായിരിക്കുകയും ചെയ്യുന്ന ഒരുവനെ കൃഷ്ണനെ നേടാനാവില്ല. അടുത്ത ദിവസം രഘുനാഥദാസൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് തന്റെ കർത്തവ്യങ്ങളെ പറ്റി ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാൻ ഗൃഹസ്ഥ ജീവിതം ത്യജിച്ചതെന്ന് എനിക്കറിയില്ല. എന്താണ് എന്റെ കർത്തവ്യം? ദയവായി എനിക്ക് ഉപദേശങ്ങൾ നൽകിയാൽ. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്പലത്തിലുണ്ട് ഒരു പ്രഭു, വൃന്ദാവൻ പ്രഭു എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആദ്യമൊക്കെ അത് വിചാരിക്കും, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പ്രസാദമൊന്നും കഴിക്കാതിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ഗോസ്വാമിമാർക്ക് ചൈതന്യ മഹാപ്രഭു കൊടുത്തിട്ടുള്ളതാണ് അല്ലെ, നാവിന്റെ അടിമയായിട്ട് പോകരുത്. കൂടുതലായിട്ട് എപ്പോഴും ഭക്ഷണങ്ങൾ രുചിക്കുവാൻ വ്യഗ്രതയുള്ളവൻ എന്താണ് കൃഷ്ണനെ നേടാനായിട്ട് സാധിക്കില്ല അല്ലെ. അദ്ദേഹം പലപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു, അപ്പൊ കഴിക്കുന്നൊന്നും കാണാറില്ല. അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ കഴിക്കും. അപ്പൊ ഇന്നലത്തെ പ്രസാദം ബാക്കിയുള്ളത് ഇന്ന് രാവിലെ എടുത്ത് കഴിക്കും. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ പോവുകയും ചെയ്യും. രാവിലെ 5 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങും. മഴയായാലും വെയിലായാലും ഒക്കെ അദ്ദേഹം പോകും. എല്ലായിടത്തും പോയിട്ട് പ്രീച്ചൊക്കെ ചെയ്തിട്ട് പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്തിട്ട് രാത്രിയിൽ തിരിച്ചു വരും. അപ്പൊ അദ്ദേഹം കിടക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ അത്ഭുതപ്പെട്ടു. ഇവിടെ അദ്ദേഹം ക്ഷേത്രത്തിന്റെ ഒരു പുറകു വശത്തായിട്ട് വരാന്തയിൽ ചെറിയ ബോർഡൊക്കെ വിരിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് ശരിയായ വൈരാഗ്യമായിട്ട് ചിന്തിക്കുന്നത്. എന്താണ് അങ്ങനെയുള്ള വൈരാഗികളാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് പ്രിയം എന്ന് പറയുന്നത്. അവർക്കേ കൃഷ്ണനെ നേടാനായിട്ട് കഴിയുമെന്ന്. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരും
അവരെ എന്നാൽ ആർക്കും മനസ്സിലാവില്ല. അവരെ കുറിച്ച് പലരും എന്താണ് അതൊക്കെ യോഗികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പുച്ഛിക്കും. എന്നാൽ അവരുടെ ഭാവം നമുക്ക് അറിയില്ല. ശുദ്ധഭക്തന്മാരാണ് അല്ലെ. ശുദ്ധഭക്തന്മാരുടെ പ്രവൃത്തികളൊന്നും ആർക്കും സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്ന് പറയും. അവരെപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനോട് സംസാരിച്ചുകൊണ്ട് കഴിയുന്നവരാണ്. ഓ അദ്ദേഹം പലപ്പോഴും പറയും സേവനങ്ങളൊക്കെ കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം പറയും എനിക്ക് സേവനങ്ങളൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് എന്നെ മായ പിടിക്കും എന്ന് പറയുമായിരുന്നു. എല്ലാ സേവനങ്ങളും എത്രമാത്രം പാത്രങ്ങളുണ്ടോ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അദ്ദേഹം വെക്കുമായിരുന്നു. പിന്നെ പുലർച്ചെയൊക്കെ വന്നിട്ട് ആരും ചെയ്യുന്നതിന്റെ മുന്നേ എല്ലാ സേവയും ചെയ്തിട്ട് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചാണ് എനിക്ക് പെട്ടെന്ന് രഘുനാഥദാസ് ഗോസ്വാമിയുടെ ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ഓർമ്മ വരുന്നത്. ഓക്കെ, നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാലൊന്നും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം രാത്രിയിൽ അല്പസമയം കിടന്നിട്ട് പുലർച്ചെ എഴുന്നേറ്റിട്ട് അദ്ദേഹം തുടങ്ങും. 3 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് നാമം ജപിച്ചതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം 5 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന സ്ഥലം വരും. പിന്നീട് രാത്രി 9 മണിക്കൊക്കെ വരും. ആർക്കും കാണാൻ സാധിക്കില്ല. ഞാൻ തന്നെ ഇവിടെ ആദ്യത്തെ ആദ്യം ഒന്നും കണ്ടിട്ടില്ല. പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് പുലർച്ചെയൊക്കെ കാണാനൊക്കെ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. വൈരാഗിയായ ഒരു വ്യക്തിയുടെ ചുമതല എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്യുകയാണ്. അവൻ പച്ചക്കറികൾ, ഇലകൾ, ഫലമൂലാദികൾ എന്നിവയിൽ ലഭ്യമായതുകൊണ്ട് അവന്റെ ഉദരത്തെ തൃപ്തിപ്പെടുത്തണം. നാവിനടിമയായി അവിടെയും ഇവിടെയും പോവുകയും ജനനേന്ദ്രിയങ്ങൾക്കും ഉദരത്തിനും സമർപ്പിതനായിരിക്കുകയും ചെയ്യുന്നവന് കൃഷ്ണനെ നേടാനാവില്ല. അടുത്ത ദിവസം രഘുനാഥൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് തന്റെ കർത്തവ്യങ്ങളെ പറ്റി ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഞാൻ ഗൃഹസ്ഥ ജീവിതം ത്യജിച്ചതെന്ന് എനിക്കറിയില്ല. എന്താണ് എന്റെ കർത്തവ്യം? ദയവായി എനിക്ക് ഉപദേശങ്ങൾ നൽകിയാലും. രഘുനാഥ് ദാസൻ മഹാപ്രഭുവിന്റെ മുന്നിൽ ഒരിക്കലും ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. പകരം അദ്ദേഹം തന്റെ ആഗ്രഹങ്ങൾ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെയും ഗോവിന്ദനിലൂടെയും മഹാപ്രഭുവിനെ അറിയിച്ചു. എന്താണ്? രഘുനാഥ് ദാസ് ഗോവിന്ദൻ നേരിട്ട് പറഞ്ഞില്ല. മഹാപ്രഭുവിനെ എന്തെങ്കിലും അറിയിക്കണമെങ്കിൽ എന്താണ്? സ്വരൂപ് ദാമോദരനോടാണ് പറഞ്ഞിരുന്നത് എന്ന്. അടുത്ത ദിവസം സ്വരൂപ് ദാമോദര ഗോസ്വാമി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഇങ്ങനെ ഉണർത്തിച്ചു. രഘുനാഥ് ദാസൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഇത് പറയുവാനുണ്ട്. ഹി മോര കർത്തവ്യമോ ഈ തജനി ഉദ്ദേശ ആപനി ശ്രീമുഖേ മോരേ കര ഉപദേശ. എന്റെ കർത്തവ്യമോ ജീവിത ലക്ഷ്യമോ എന്തെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് അങ്ങയുടെ ദിവ്യമായ തിരുമുഖത്ത് നിന്നും നേരിട്ട് എനിക്ക് ഉപദേശങ്ങൾ നൽകിയാലും. ആസി മഹാപ്രഭു രഘുനാഥരെ കഹില തോമര ഉപദേഷ്ടകരി സ്വരൂപേരതില. ശ്രീ ചൈതന്യ മഹാപ്രഭു പുഞ്ചിരിയോട് രഘുനാഥദാസിനോട് പറഞ്ഞു, ഞാൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയെ താങ്കളുടെ ഉപദേഷ്ടാവായി നേരത്തെ തന്നെ നിയമിച്ചു. സാധ്യസാധന തത്വശിക ഇൻഹരസ്ഥാനേ ആമി തദന ഹിജാനി ഇൻഹയദജാനെ. താങ്കളുടെ കർത്തവ്യം എന്തെന്നും അത് നിർവഹിക്കേണ്ടത് എങ്ങനെയെന്നും ഇദ്ദേഹത്തിൽ നിന്നും താങ്കൾക്ക് പഠിക്കാം. ഇദ്ദേഹത്തിനെ അറിയാവുന്നത്ര എനിക്ക് അറിയില്ല. എന്നിരുന്നാലും താങ്കൾ എന്നിൽ നിന്നും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഇനി പറയുന്ന വാക്കുകൾ അനുസരിച്ച് താങ്കൾക്ക് താങ്കളുടെ കർത്തവ്യങ്ങൾ ഉറപ്പിക്കാം. രഘുനാഥ് ദാസ് ഗോസ്വാമിന് നൽകുന്ന ഉപദേശങ്ങളാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ. എന്താ പറയുന്നത്? ഗ്രാമ്യ കഥന ശുനിബേ ഗ്രാമ്യ വർത്തന കഹിബേ ബാലന കൈബേ ആര ബാലന പരിബേ. ഗ്രാമ്യ കഥന ശുനിബേ ഗ്രാമ്യ വർത്തന കഹിബേ ബാലന ഗൈബേ ആര ബാലന പരിബേ. സാമാന്യ ജനങ്ങളെ പോലെ സംസാരിക്കുകയോ അവർ പറയുന്നത് കേൾക്കുകയോ ചെയ്യരുത്. താങ്കൾ വളരെ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ വളരെ മനോഹരമായി വസ്ത്രം ധരിക്കുകയോ ചെയ്യരുത്. അമാനിമാനദഹയ കൃഷ്ണനാമ സദലഭേ പ്രജരാധ കൃഷ്ണ സേവ മാനസേ കരിബേ. ആരിൽ നിന്നും ആദരം പ്രതീക്ഷിക്കരുത്, പക്ഷെ അന്യർക്ക് എല്ലാ ആദരങ്ങളും നൽകുക. സദാ ഭഗവാൻ കൃഷ്ണൻ ദിവ്യനാമം കീർത്തനം ചെയ്യുകയും മനസ്സിനുള്ളിൽ രാധയ്ക്കും കൃഷ്ണനും വൃന്ദാവനത്തിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുക. ഏത സംക്ഷേപാമി കൈലൂപദേശ സ്വരൂപേരട്ടാനി ഹര പായിബേ വിശേഷ. എന്റെ ഉപദേശങ്ങൾ ഞാൻ താങ്കൾക്ക് ചുരുക്കത്തിൽ നൽകിയിരിക്കുന്നു. അവയുടെ എല്ലാ വിശദാംശങ്ങൾക്കും താങ്കൾക്ക് സ്വരൂപ് ദാമോദര ഗോസ്വാമിയിൽ നിന്നും ലഭിക്കും. എന്താ പറഞ്ഞിട്ടുള്ളത്? ഗ്രാമ്യകഥകള് കേൾക്കരുത് അല്ലെ. മറ്റുള്ള ജനങ്ങള് സംസാരിക്കുന്ന ഭൗതിക കാര്യങ്ങൾ കേൾക്കുകയോ പറയുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ മനോഹരമായിട്ട് വസ്ത്രം ധരിക്കുകയോ ചെയ്യരുത്. അത് തന്നെയാണ് ഈ ലീലയാണ് ഫോട്ടോയിൽ കാണുന്നത്. അവസാനം എന്താണ്? ജഗന്നാഥപുരിയിൽ തലേ ദിവസത്തെ പ്രസാദമൊക്കെ പാത്രത്തിലൊക്കെ അവശേഷിക്കുന്നതൊക്കെ പാത്രം കഴുകുമ്പോൾ അതൊക്കെ കളയുന്ന അവിടെയുള്ള കടകളിലുള്ളവര് അല്ലെ, കടകളിലൊക്കെ പ്രസാദം അവിടെ നിന്നൊക്കെ അവര്
മോശമായിട്ടുള്ള പ്രസാദം അവിടെ പുറകിൽ കളയുമ്പോൾ അതാണ് പിന്നീട് രഘുനാഥ് ദാസ് ഗോസ്വാമി എടുത്തു കഴിച്ചിരുന്നത്. അത് മഹാപ്രഭു തട്ടിപ്പറിച്ച് കഴിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ തീർച്ചയായിട്ടും മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അനുഷ്ഠിച്ചിരുന്നു. തൃണാദബി സുനീച്ഛേനാതരോരബി സവിഷ്ണുനാമാനിനാമാനദേന കീർത്തനീയ സദാഹരി. താൻ ഒരു പുൽക്കൊടിയേക്കാൾ താഴെയാണെന്ന് സ്വയം കരുതുകയും ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനും സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവനും അതേസമയം മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനവും നൽകാൻ തയ്യാറാകുന്നവനുമായ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ദിവ്യനാമം വളരെ അനായാസം സദാ കീർത്തനം ചെയ്യാൻ സാധിക്കും. യേദശൂനി രഘുനാഥ വന്ദില ചരണ മഹാപ്രഭു കൈലാതാന്റെ കൃപാലിംഗനം. ഇത് കേട്ടറിഞ്ഞപ്പോൾ രഘുനാഥൻ ദാസൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങൾ ഞങ്ങൾ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും മഹാപ്രഭു മഹാകാരുണ്യത്താൽ അദ്ദേഹത്തെ ആശ്രയിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ വീണ്ടും സ്വരൂപ് ദാമോദരന്റെ അടുത്ത് ഏൽപ്പിച്ചു. അപ്രകാരം രഘുനാഥ് ദാസൻ സ്വരൂപ് ദാമോദർ ഗോസ്വാമിയോടൊപ്പം അന്തരംഗ സേവനം അനുഷ്ഠിച്ചു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് വേറൊരു അവസരത്തിൽ നോക്കാം. കൂടുതൽ സമയം എടുക്കില്ല. അവസാനമായിട്ട് നമുക്ക് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയെ കൂടി സ്മരിച്ചിട്ട് നമുക്ക് ക്ലാസ് ചുരുക്കാം. അപ്പൊ അതുപോലെ തന്നെയാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി തന്നെ. രഘുനാഥ് ഭട്ട ഗോസ്വാമിയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വളരെ പ്രിയപ്പെട്ടിട്ടുള്ള ഭക്തനാണ്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെയുള്ള വൈരാഗ്യമായിട്ട് തന്നെ ജീവിക്കുകയുണ്ടായി. ഓക്കെ, കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി കുറിച്ച് പറയുന്നത് ചൈതന്യ ചരിതാമൃതം എഴുതിയിട്ടുള്ള രചയിതാവായുള്ള കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി 16ാം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്ത് ജന്മമെടുക്കുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉറ്റ അനുയായിയായിരുന്ന രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. സ്വരൂപ് ദാമോദര ഗോസ്വാമി ചൊല്ലിയ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചരിതങ്ങളൊക്കെയും പ്രസിദ്ധ മുനിവര്യനായിരുന്ന രഘുനാഥ് ദാസൻ കേട്ട് ഹൃദയസ്ഥമാക്കി താൻ ആത്മസമർപ്പണം ചെയ്തിരുന്ന ചൈതന്യ മഹാപ്രഭുവും സ്വരൂപ് ദാമോദരനും ലീലകൾ അവസാനിപ്പിച്ചതിനു ശേഷം അവരുടെ വിരഹം താങ്ങാനാവാതെ രഘുനാഥ് ദാസൻ വൃന്ദാവനത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് ശ്രീ രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയെയും കണ്ടുമുട്ടുകയും ചെയ്തു. ആ വേളയിൽ വൃന്ദാവനത്തിൽ വസിക്കുകയായിരുന്ന കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിക്ക് രഘുനാഥ് ദാസ് ഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദിവ്യ ജീവചരിത്രം സമഗ്രമായി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതിനോടകം സമകാലികരും അല്ലാത്തവരുമായ അനേകം പണ്ഡിതന്മാരും ഭക്തരും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ച് വിവിധ ഗ്രന്ഥങ്ങൾ രചിച്ചു കഴിഞ്ഞിരുന്നു. മുരാരി ഗുപ്തന്റെ ശ്രീ ചൈതന്യ ചരിതവും ലോചൻ ദാസ് ഠാക്കൂറിന്റെ ചൈതന്യമംഗളവും വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ ചൈതന്യ ഭാഗവതും അവയിൽ ഉൾപ്പെടുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തെക്കുറിച്ച് ആധികാരികമായി അറിയുന്നവരിൽ പ്രമുഖനായിരുന്ന വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ ഗ്രന്ഥം ഏറെ ശ്രദ്ധയും ആദരവും നേടി. ഈ ഗ്രന്ഥം രചിക്കുന്ന വേളയിൽ അത് വേണ്ടതിലേറെ ബൃഹത്തായി പോകുമോ എന്ന ഭയത്താൽ മഹാപ്രഭുവിന്റെ ജീവിതത്തിലെ ഒട്ടേറെ സംഭവങ്ങൾ, പ്രത്യേകിച്ചും അവസാന കാലത്തുള്ളവ അദ്ദേഹം വിശദമായി വർണ്ണിക്കാതെയിരുന്നു. ഈ അന്ത്യകാല ലീലകൾ ശ്രവിക്കാനുള്ള അത്യധികമായ ആഗ്രഹം സ്വാഭാവികമായും വൃന്ദാവനവാസികളായ ഭക്തർക്കുണ്ടായി. അതിനാൽ അവർ മഹാസിദ്ധനും പണ്ഡിതനുമായ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ മേൽ പറഞ്ഞ ലീലകൾ വിശദമായി വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ഗ്രന്ഥം രചിക്കുവാൻ അപേക്ഷിച്ചു. തൽഫലമായിട്ടാണ് വൃന്ദാവനത്തിലെ മദൻമോഹനമൂർത്തിയുടെ അനുവാദ ആശിസ്സുകൾ കൈക്കൊണ്ട് അദ്ദേഹം ശ്രീ ചൈതന്യ ചരിതാമൃതം രചിക്കാൻ ആരംഭിച്ചു. അതിവിശിഷ്ടമായ സാഹിത്യ ഗുണം കൊണ്ടും തത്വചിന്താവതരണത്തിന്റെ വ്യക്തതയും പൂർണ്ണതയും കൊണ്ടും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത മഹത്വവും വിശിഷ്ട തത്വോപദേശങ്ങളും ഏറ്റവും ഗംഭീരോദരമായി അവതരിപ്പിക്കുന്ന മുഖ്യ ഗ്രന്ഥമായി അത് ലോകത്തിലെങ്ങും കൊണ്ടാടപ്പെട്ടു. വളരെ വൈകിയ പ്രായത്തിലും അനാരോഗ്യവും കലശമാകുന്ന അവസ്ഥയിലുമാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതത്തിന്റെ രചന ആരംഭിക്കുന്നത്. കൃതിയിൽ തന്നെ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു: എനിക്കേറെ വയസ്സായി കഴിഞ്ഞിരിക്കുന്നു, അസുഖങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്, എഴുതുമ്പോൾ എന്റെ കൈകൾ വിറക്കുന്നു, ഒന്നും ഓർത്തു വയ്ക്കുവാൻ കഴിയുന്നില്ല. മാത്രമല്ല കാഴ്ചയും കേൾവിയും ശരിയല്ലാതായി കഴിഞ്ഞു. എങ്കിലും ഞാൻ എഴുതുന്നു, ഇതൊരു മഹാ അത്ഭുതമാണ്. ഇത്തരം പരിക്ഷീണിതമായ അവസ്ഥയിലും മധ്യകാല ഭാരതത്തിനുണ്ടായ സാഹിത്യ രചനകളിൽ ഏറ്റവും അമൂല്യമായ രത്നം തന്നെയായ ഈ കൃതി മുഴുവിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന വസ്തുത സാഹിത്യ ചരിത്രത്തിലെ ഏടുകളിൽ കുറിക്കേണ്ടുന്ന മഹാ അത്ഭുതം തന്നെയാണ്. ഇത്രയാണ് 95ാമത്തെ വയസ്സിലാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതം എഴുതുന്നത്. എന്നിട്ട് തന്നെ അത് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് അദ്ദേഹം അന്ത്യലീലയിൽ പറയേണ്ട ധാരാളം ലീലകൾ മധ്യലീലയിൽ തന്നെ പറയുന്നുണ്ട്. ആദിലീല, മധ്യലീല, അന്ത്യലീല എന്നിങ്ങനെയാണ് അല്ലെ, 3 പാർട്ടായിട്ടാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവസാന സമയങ്ങളിലുള്ള ലീലകള്, ജഗന്നാഥപുരിയിലുള്ള ലീലകള്, അതേക്കുറിച്ച് അന്ത്യലീലയിലാണ് പറയേണ്ടത്. എന്നാല് അഥവാ എനിക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ച് മധ്യലീലയിൽ തന്നെ ധാരാളം ലീലകളെ കുറിച്ച് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു: ഞാൻ എഴുതിയിട്ടുള്ള ഈ ഗ്രന്ഥം ആരാണോ വായിക്കുന്നത്, ആരാണോ കേൾക്കുന്നത്, അവരുടെ പാദധൂളികൾ ഞാൻ ശിരസിലണിയും, അവരുടെ പാദങ്ങൾ കഴുകിയിട്ടുള്ള ജലം ഞാൻ കുടിക്കും എന്ന് പറയും. അപ്പോൾ അത്രയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ എല്ലാവരും വായിക്കണം എന്നുള്ളത്, എല്ലാവരും പഠിക്കണം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് എല്ലാവരും അറിയണം എന്നുള്ളത്
കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമിയുടെ എത്രയോ വലിയ ആഗ്രഹമാണ്. ഓക്കെ, അങ്ങനെയുള്ള ആ വൈഷ്ണവ ആചാര്യന്മാരുടെയൊക്കെ തിഥിയാണ് തിരോഭാവ തിഥിയാണ്. അവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ആ സുദിനമാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ആയാലും രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ് ഭട്ടഗോസ്വാമി, ഇവരൊക്കെ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ്. അവരിവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പതിതരായിട്ടുള്ള ആൾക്കാരെ ഉദ്ധരിക്കുവാനായിട്ട് ഇവിടേക്ക് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ വൈഷ്ണവ ആചാര്യന്മാരുടെ കാരുണ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിൽ ചുരുക്കാം. ഹരേ കൃഷ്ണ. चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, बताए गौर ब्रह्मानंदे हरे हरे कृष्ण. हरे कृष्णा हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम हरे राम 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 हरे हरे कृष्ण हरे कृष्ण कृष्ण हरे राम हरे राम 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 हरे हरे कृष्णा हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम हरे राम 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 सर्वं हरे कृष्ण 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 हरे कृष्ण प्रभु जी। हरे राम राम हरे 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 कृष्ण प्रभु जी। थैंक यू प्रभु जी। हरे कृष्ण ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താൽ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചേർക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വത്സകൽപതരുപശ കൃപാസിന്ധുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ वैष्णवेभ्यो नमो आनंद कोटि वैष्णववृंद श्रील प्रभुपाद की जय। हरे कृष्ण। അപ്പൊ ആരെങ്കിലും ചൈതന്യ ചരിതാമൃതം ഉള്ളവരൊക്കെ, ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ 6ാമത്തെ ചാപ്റ്റർ ആണ് വരുന്നത്. അപ്പൊ അത് മുഴുവനായിട്ട് വായിക്കാൻ പറ്റുന്നവർക്കൊക്കെ വായിക്കാം. ഞാൻ സമയക്കുറവ് മൂലം അത് കുറച്ച് ഭാഗങ്ങൾ വായിച്ചിട്ടുള്ളൂ. നേരത്തെ നമ്മൾ പാനിഘട്ടി സിദ്ധാന്തയെ കുറിച്ചിട്ടൊക്കെ നേരത്തെ നമ്മൾ ആ ഒരു അവസരത്തിൽ എടുക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗങ്ങൾ ഇനിയും കുറച്ചുകൂടി ഭാഗങ്ങളുണ്ട്. ബാക്കിയുള്ളത് ഞാൻ പിന്നെ സമയക്കുറവ് മൂലം നിർത്തിയിട്ടുള്ളതാണ്. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण प्रभु जी प्रणाम. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. कृष्ण